ഏവർക്കും വടക്കൻ മലബാർ രുചിയിലേക്ക് സ്വാഗതം. ഇന്ന് വെരി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പിക്കിളാണ് ചെയ്യുന്നത്. അതിനു വേണ്ടി ഞാൻ ചിക്കൻ ഒന്ന് ഗ്രിൽഡ് ചെയ്തെടുത്തിട്ട് അത് അതിൻ്റെ സ്കിന്നും ബോണും ഒക്കെ കളഞ്ഞെടുത്തതാണ്. അപ്പോൾ എളുപ്പമാണ്, നമുക്കതിൻ്റെ അതിൻ്റെ ബോൺസ് ഒക്കെ കളയാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. പിന്നെ സ്കിന്നൊക്കെ പൊളിച്ച് കളയാൻ. അപ്പോൾ ഞാൻ ഇത്തിരി മുളക് മസാലയും തേച്ചിട്ട് ഒരു അരമണിക്കൂർ ഗ്രില്ല് ചെയ്തെടുത്തു. ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. വെരി ടേസ്റ്റി ആയിട്ടുള്ള പിക്കിളിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. ഇത് ഞാൻ നിറയെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, കറി ലീഫ്. അത് ഫ്രഷ് ആയതുകൊണ്ടാണ്, അല്ലാതെ നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ ഇത്തിരി ഒന്നും എടുക്കില്ല, 2 തണ്ടേ എടുക്കുള്ളൂ. ഇത് വീട്ടിൽ നിന്ന് ഞാൻ ഒടിച്ചു കൊണ്ടുവന്നതായതുകൊണ്ട് അതൊരുപാട് ചേർക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലതാണ്. ഒരു അരക്കപ്പോളം തേങ്ങാപ്പൂള്, തേങ്ങ ചെറുതായിട്ട് പൂണ്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ചിക്കൻ വറുത്തതിന് ശേഷം ആ വെളിച്ചെണ്ണയിൽ ഓയിൽ എന്താ നിങ്ങൾ ചേർക്കുന്നത് വെച്ചാൽ അതിലിട്ടൊന്ന് വറുത്ത് പോരാം. ഈ പിക്കിളിന് ആവശ്യമായ മുളക് പൊടി കാശ്മീരിയും സാദാ നല്ല എരിവുള്ള മുളക് പൊടിയും 2 കൂടിയും മിക്സ് ചെയ്തിട്ടാണ് എടുത്തത്. കാശ്മീരി മുളക് 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നമ്മൾ സാദാ മുളക് പൊടി 4 ടേബിൾ സ്പൂൺ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണിൻ്റെ അടുത്ത് കായം പൊടി. ഇതൊക്കെയാണ് ഈ ട്രെയിലെടുത്ത് വെച്ചിട്ടുള്ളത്. ഈ പിക്കിളിന് വേണ്ടി 8 ബൾബ് നാടൻ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് തൊലി കളയാനൊക്കെ കുറച്ച് വിഷമമുണ്ട്, എങ്കിലും ടേസ്റ്റ് കൂടും. ഗാർലിക്കും ജിഞ്ചറും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് നടുകെ ചീന്തി വെച്ചിട്ടുണ്ട്. ഇതിനായിക്കൊണ്ട് കോക്കനട്ട് ഓയിലും നല്ലെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. ഇത് ആവശ്യത്തിന് എടുക്കുക, നിറയെ വേണം ഓയിൽ. ഇതിൽ വെള്ളം ചേർക്കാത്തൊരു പിക്കിളാണ്, അപ്പം ഓയിൽ കുറച്ചധികം വേണ്ടി വരും. പിന്നെ വിനീഗർ 1 കപ്പോളം വേണം, 1 കപ്പ് കൂടുതൽ ചിലപ്പം വേണ്ടി വരും. ഇത് ഏതാണ്ട് 1 കിലോ മേതയുണ്ട് ചിക്കൻ. അപ്പോൾ നമുക്കിനി പ്രിപ്പറേഷനിലേക്ക് കിടക്കാം. ഇതിനായിക്കൊണ്ട് 2 ടീസ്പൂൺ ഉപ്പെടുത്ത് വെച്ചിട്ട് പറയാൻ വിട്ടുപോയതാണ്. പിന്നെ 2 ടീസ്പൂൺ ഗരം മസാല. പിന്നെ ഈ മാരിനേറ്റ് ചെയ്ത് എങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിക്കൊണ്ട് 2 ടീസ്പൂൺ മുളക് പൊടി, അതിൽ 1 ടീസ്പൂൺ കാശ്മീരി, മറ്റേ 1 ടീസ്പൂൺ സാദാ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പാകത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പ് ആദ്യം ഇട്ട് ഗ്രില്ല് ചെയ്തതാണെങ്കിലും 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ വിനീഗർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ടാണ് ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് അധികം നേരമൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഓയിൽ നന്നായി ചൂടായി കുറച്ച് കറിവേപ്പില ഇടുക. ശേഷം നമ്മൾ ഇതിട്ട് വറുത്ത് പോരണം. ആ ഓയിലിൽ തന്നെ നമുക്ക് തേങ്ങയും വറുത്തെടുക്കാം. ചിക്കൻ വറുത്തെടുക്കാൻ വേണ്ടുന്ന വെളിച്ചെണ്ണയും നല്ലെണ്ണയും കൂടി ഞാൻ മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായാലും ഞാൻ നിറയെ കറിവേപ്പില ചേർത്ത് കൊടുക്കും. ശേഷം ചിക്കൻ കുറച്ചിട്ട് വറുത്തെടുക്കണം. ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് വിധത്തിലുള്ള ഓയിൽ മിക്സ് ചെയ്ത് ഒഴിച്ചതുകൊണ്ട് നന്നായി പതഞ്ഞു പോകുന്നുണ്ട്. ഈ പത ഒന്ന് അടങ്ങിയ ശേഷം നമുക്ക് ചിക്കൻ കോരിയെടുക്കാം. അധികം മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പൊടിഞ്ഞു പോകുന്നൊന്നും പേടിക്കേണ്ട, ഒന്നും പൊടിഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ അതിന് പിച്ചെടുത്ത ശേഷം ഇതിലിട്ട ശേഷം അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. നന്നായി മസാല പിടിച്ച് ഒന്ന് മൊരിഞ്ഞു വന്ന ശേഷം കോരിയെടുക്കണം. പിന്നെ അതേ ഓയിലിൽ തന്നെ തേങ്ങ വറുത്തെടുക്കാം. പിന്നെ മസാല അതിൽ തന്നെ ചെയ്യാം. ബാക്കി വന്ന ഓയിലെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മസാലയും ചെയ്യാം. ആദ്യം ഫ്രൈ ചെയ്ത് മുഴുവൻ കോരിയെടുത്തു. കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇപ്പോൾ ബാക്കി ചിക്കനും കൂടി ബാക്കി കൂടി ചേർത്ത് കൊടുക്കാറ്. ഫസ്റ്റ് ട്രിപ്പ് ചിക്കൻ നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റായിരിക്കും ഈ ചിക്കൻ പിക്കിള്. ഇത് ബാക്കി ഇവിടെ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമ്മൾ തേങ്ങ പൂണ്ടി വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്കിതും കൂടി ഒന്ന് കോരിയെടുക്കാം. ശേഷം കുറച്ചുകൂടി ഓയിൽ ചേർത്ത് അതിലിപ്പം തേങ്ങ കുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. തേങ്ങ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂക്കേണ്ട ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ കോരിയെടുക്കാൻ പോവാണ്. തേങ്ങ ഫ്രൈ ചെയ്ത ഓയിലിലേക്ക് ഞാൻ
ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലി ഒന്ന് ഫ്രൈ ചെയ്യാം. ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലി അങ്ങനെ മൊരിഞ്ഞ് വരേണ്ടതൊന്നുമില്ല, എന്നാൽ പച്ചമണം മാറും വേണം. നന്നായിട്ട് ഒന്ന് മൊരിയേണ്ട ആ പാകത്തെത്തുമ്പോൾ നമുക്ക് ഇതിലോട്ട് കുറച്ച് വിനീഗർ ചേർത്ത് കൊടുക്കണം. ചേർത്തതിന് ശേഷം മസാല ചേർക്കുക. പൊടികൾ കരിഞ്ഞു പോകാണ്ടിരിക്കാൻ ആദ്യം വിനീഗർ ചേർക്കുന്നത്. കുറച്ച് നനവുണ്ടാകുമ്പോൾ നമ്മുടെ മസാല ആദ്യം കരിഞ്ഞു പോവില്ല. ഇതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ അടുത്ത് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അതും കൂടി ഒന്ന് മുരിഞ്ഞ് വന്നോട്ടെ. ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ജിഞ്ചർ ഗാർലിക് നമ്മൾ നോൺ വെജ് പിക്കിളിനൊക്കെ നിറയെ ചേർക്കണം. കൂടുതലും ചേർക്കേണ്ടത് ഗാർലിക്കാണ്. പിന്നെ ജിഞ്ചറും ആവശ്യത്തിന് വേണം, എന്നെങ്കിലേ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലേക്ക് മസാലയ്ക്ക് വേണ്ടുന്ന 2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാം. നമ്മളിതൊക്കെ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഒരു ഇത്തിരി കൂടി കറിവേപ്പില ചേർക്കുന്നുണ്ട്. നമ്മുടെ ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലിയും കറിവേപ്പില എല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മസാലപ്പൊടി ചേർത്തതിന് ശേഷം ബാക്കി ചേർത്ത് കൊടുക്കുക. ഇനി മുളക് പൊടി, മഞ്ഞൾ പൊടി, കായത്തിൻ്റെ പൊടി, 2 മുളക് പൊടിയുണ്ട്, കാശ്മീരി സാദാ മുളക് പൊടി ഇതിൽ ചേർത്ത് ഒന്ന് മുരിച്ചെടുക്കണം. പച്ചമണം മാറുന്നത് വരെ ഇട്ട് കൊടുക്കണം. വിനീഗർ കുറച്ച് ചേർത്തിട്ട് നമ്മളിത് ചേർക്കുമ്പോൾ മുളക് പൊടി ഇടുമ്പോൾ അങ്ങനെ പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത്. ലാസ്റ്റ് വിനീഗർ ചേർക്കാനുണ്ട്. ബാക്കിയുള്ള വിനീഗർ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം നമുക്ക് റെഡിയാക്കി വെച്ച് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഒരു 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി റെഡിയാക്കി വെച്ച ചിക്കനും നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച കോക്കനട്ട് പീസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചിക്കൻ പിക്കിൾ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇതിന് ഓയിലൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളം ചേർക്കുന്നില്ല, വിനീഗറും ഓയിലും മാത്രമേ ഉള്ളൂ. വെള്ളം ആവശ്യമുള്ളവർക്ക്, ഗ്രേവി ആവശ്യമുള്ളവർക്ക് ഈ ചിക്കൻ പിക്കിൾ നന്നായി തണുത്ത ശേഷം തണുപ്പിച്ച് എടുത്ത വെള്ളം വേണമെങ്കിൽ ചേർക്കാൻ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലോട്ടും വെള്ളം ചേർക്കാതെയാണ് ചെയ്യുന്നത്. ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. വെരി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പിക്കിൾ റെഡി ആയിട്ടുണ്ട്. അതായത് ചുട്ട കോഴിൻ്റെ അച്ചാർ. അപ്പോൾ നമുക്കിനി ഇത് നന്നായി തണുത്ത ശേഷം ബോട്ടിലേക്ക് മാറ്റാം. സ്റ്റെറിലൈസ് ചെയ്തെടുത്ത ബോട്ടിലേക്കാണ് ഞാൻ മാറ്റിയത്. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാം. നിങ്ങൾക്ക് ഈ പിക്കിളിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.